സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. സഹ്യപർവ്വതത്തിന്റെ താഴ്വാരമായ കാളികാവ് ചെങ്കോട് ദേശത്തിന്റെ കഥ പറയുന്ന ചെറുപുസ്തകം പ്രകാശനം ചെയ്തു. റിയാസ് സ്മാരക പ്രവാസി വായനശാലയുടെ ആഭിമുഖ്യത്തിലാണ് പുസ്തകം തയ്യാറാക്കിയത്. ചെങ്കോട് ദേശവിശേഷങ്ങൾ എന്ന ഹ്രസ്വ ചരിത്ര പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K. തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു. വാർഡിന്റെ വിശേഷങ്ങളുമായിട്ടാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ ചെങ്കോട് പ്രദേശം എന്ന് പറയുന്നത് മലയോര മേഖലയാണ്. മലയോര മേഖലയായ ഈ പ്രദേശത്ത് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ കാടും കാട്ടരുവികളും, അതുപോലെ തന്നെ സ്കൂള്, മദ്രസ, പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ്, അതുപോലെ തന്നെ ആശുപത്രി, എല്ലാ സാധനങ്ങളും സമ്പ്രദായങ്ങളും ഉള്ള ഒരു പ്രദേശം തന്നെയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ പൂർണ്ണമായ ഒരു വിശേഷമാണ് ഇന്നിവിടെ നമ്മൾ ഈ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കാൻ പോകുന്നത്. വളരെ അഭിമാനമാണ് നമ്മുടെ ഈ പ്രദേശത്തിന്റെ ഒരു കാതലായ ഒരു പുസ്തകം തയ്യാറാക്കിയെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം നമുക്കറിയാം, ഇന്ന് വായനയ്ക്ക് വളരെ അന്യം നിന്ന് പോകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം ഇന്നിപ്പോ മൊബൈൽ ഫോണിന്റെയൊക്കെ ഉപയോഗങ്ങൾ കൊണ്ട് എല്ലാ കാര്യങ്ങളും പ്രായഭേദമന്യേ എല്ലാ ആളുകളും മൊബൈൽ ഫോണാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം വായിക്കുക എന്ന് പറഞ്ഞാൽ, വായന എന്ന് പറഞ്ഞാൽ പത്രം വായിക്കാൻ പോലും സമയമില്ലാത്തൊരു സാഹചര്യമാണ്. സാഹിത്യകാരൻ രാജൻ കരുവാരക്കുണ്ട് C. അലവിക്കുട്ടിക്ക് പുസ്തകത്തിന്റെ കോപ്പി നൽകി പ്രകാശനം നിർവഹിച്ചു. K. അത്തീഫ് അധ്യക്ഷത വഹിച്ചു. O. ഇമ്പിച്ചിക്കോയ, CB ഉമർ, അഡ്വക്കേറ്റ് TP ബോസ്, രമാരാജൻ, P. സക്കീർ, EP അസീസ്, OP നവാഫ്, N. കരീം എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കാളികാവ്. ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം. ലൈബ വെഡിംഗ് സെന്റർ, വെഡിംഗ് ആൻഡ് ഡിസൈനിംഗ് സ്റ്റുഡിയോ, പൂക്കോട്ടുംപാടം, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. സാറ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ, എടവണ്ണ.